ഹലോ ഫ്രണ്ട്സ്, ക്യാമ്പിംഗ് ലൈഫ് ഇൻ ലൂലു ഐലൻഡ് എന്നെൻ്റെ വ്ലോഗിൻ്റെ തുടർച്ചയാണിത്. ഇപ്പോൾ സമയം സന്ധ്യ കഴിഞ്ഞു, രാത്രിയോടടുത്തിരിക്കുകയാണ്. ചാർക്കോൾ ഗ്രില്ല് തയ്യാറാക്കാനുള്ള തിരക്കിലാണ് ഞങ്ങളിപ്പോൾ. കുറച്ച് കഴിഞ്ഞ് ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്യാം. അപ്പോൾ തുടർന്നുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Burj Khalifa, Dubai. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ ശരിക്കും നേരം ഇരുട്ടി തുടങ്ങി, രാത്രിയായി. പക്ഷേ നമ്മൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ നമുക്കാർക്കും അത് ഫീൽ ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ടുള്ള ഏരിയ, അധികം വൃക്ഷങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓപ്പൺ സ്കൈ ആയിട്ട് നല്ല തെളിഞ്ഞ ആകാശമാണ്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അത്രയും രാത്രിയായെന്നൊരു ഫീൽ ചെയ്യാത്തത്. ഇപ്പം നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ ഏകദേശം നല്ല ലെവലിലേക്ക് എത്തി. നമ്മുടെ ഡാൻസും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റിലാക്സ് ചെയ്യാനുള്ള ഒരു മോഡിലേക്ക് വന്നിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഒരു ക്യാമ്പ് ഫയറിൻ്റെ എന്താ പറയുക, ഒരു പ്രധാന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് ചുറ്റും കൂടിയിരിക്കുക, ഒരുമിച്ച് സംസാരിക്കുക, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളും കുറേ സംഭാഷണങ്ങളെല്ലാം ഏർപ്പെട്ടു, ചെറിയ ചെറിയ പാട്ടുകളെല്ലാം പാടി. അങ്ങനെ ആ ഒരു രാത്രി ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മളിൽ പലരും അബ്രോഡൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് കൂടുതൽ. എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ UAE വർക്ക് ചെയ്യുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 24/7 നമ്മൾ വർക്കുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതലും നമ്മൾ സമയം ചെലവഴിക്കുന്നത്. ഈ നമ്മളുടെ ഓഫ് ദിവസമാണെങ്കിൽ പോലും പലർക്കും വർക്കപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വീണ്ടും തിരിച്ച് ചെല്ലേണ്ട, അല്ലെങ്കിൽ അതിനകത്തേക്ക് വീണ്ടും ഇൻവോൾവ് ആവേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നിന്നൊക്കെ കംപ്ലീറ്റ് റിലീഫായിട്ട് ഒരു ദിവസത്തേക്ക് നമ്മൾ റിലാക്സ് ആവാനും മൈൻഡ് ഫ്രഷ് ആക്കാനും വേണ്ടി വന്ന് ചേർന്നിരിക്കുന്ന സ്ഥലമാണ് ഈ ലുലു ഐലൻഡ്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയൊരു ഇത്രയും നല്ലൊരു സ്ഥലം വേറൊരിടത്തും കിട്ടില്ല നമുക്ക് ക്യാമ്പിങ് ചെയ്യാനായിട്ട്. ഈ UAE ഞാൻ പറയുകയാണെങ്കിൽ അതായത് നമ്മൾക്കാർക്കും ശല്യമൊന്നുമില്ലാതെ മറ്റൊരു എക്സ്റ്റേണലായിട്ടുള്ള ആരുടെയും ഒരു ഇടപെടലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു റെസ്ട്രിക്ഷനൊന്നുമില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫാമിലിയാണെങ്കിൽ ഫാമിലി മാത്രമായിട്ട് നമ്മളുടേതായിട്ടുള്ള ഒരു ലോകത്ത് ഇരിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലേസാണ് ഈ ലുലു ഐലൻഡ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നമ്മളുടെ ചുറ്റും
ഒരാൾ നടന്നു നിന്നതോ അല്ലെങ്കിൽ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനായിട്ടൊരു ആരെങ്കിലും വരുന്നതായിട്ടുള്ളതോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ അടുത്ത ഒരു പ്രദേശങ്ങളിലെങ്ങും ആരും തന്നെ ഇല്ല. കുറച്ച് നേരം മുമ്പ് വരെ അവിടെ കുറച്ച് കുട്ടികളും മാത്രമല്ല കുറച്ച് ചേട്ടന്മാരും മാത്രമുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ ഓവർനൈറ്റ് നിൽക്കാതെ തിരിച്ചു പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഐലൻഡിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ബീച്ചിൻ്റെ ആ ഭാഗത്തും ആ ഏരിയയിലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേറൊരു വ്യക്തിയില്ല, വേറൊരു മനുഷ്യനോ ആരുമില്ല അവിടെ. നമ്മൾക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. നമ്മൾ വളരെയധികം നല്ല റിലാക്സായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ആ ഒരു ക്യാമ്പിങ് ശരിക്കും നമുക്ക് അതുപോലത്തുള്ളൊരു ആംബിയൻസാണ് നമുക്ക് ആ ഒരു ഏരിയ തന്നെ ക്രിയേറ്റ് ചെയ്തായിരുന്നു. നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അബുദാബിയുടെ നൈറ്റിലുള്ള ആ വിഷ്വല്, ആ ബിൽഡിങ്ങൊക്കെ ഫുള്ളായിട്ട് ലൈറ്റപ്പായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക, നമ്മളൊരു വല്ലാത്തൊരു മൂഡിലേക്ക് നമ്മളെത്തിക്കും. ഇപ്പം നമ്മളെ ക്യാമ്പ് ഫയറൊക്കെ ഒരുവിധം ഇതായപ്പോൾ നമ്മളുടെ ബാക്കിയുള്ള നമുക്ക് അവിടെ നിന്നൊക്കെ കിട്ടാവുന്ന വിറകുകളൊക്കെ കൊണ്ടുവന്ന് ഇട്ടാണ് ഇപ്പോൾ കത്തിക്കുന്നത്. നമ്മളുടെ ആ വുഡൊക്കെ ഏകദേശം തീർന്നു. അതായത് ഏകദേശം നമ്മൾ ക്യാമ്പ് ഫയറിങ് സ്റ്റോപ്പ് ആവാറായി. ഒരുപാട് ലേറ്റായി സമയം. എന്നാലും നമ്മൾ എല്ലാവരും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകേഷും സരോജും പോയി കുറച്ച് വിറക് അവിടെ നിന്ന് കൊണ്ടുവന്നു. പിന്നെ അതേപോലെ ഞാനും ഇപ്പോഴത്തും പോയിട്ട് കുറച്ച് വിറകുകൾ വേറെ സ്ഥലത്തു നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ആ ഫയർ ഒന്നും കൂടിയും നല്ല രീതിയിൽ കത്തിച്ച്. പിന്നെ അവിടെ നിന്ന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് ഈ ഫയർ കൊണ്ട് മറ്റുള്ളവർക്കൊക്കെ ശല്യമോ അല്ലെങ്കിൽ വേറൊരു തീ പടരുക അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അതൊരു ഓപ്പണായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വേറൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സേഫായിട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ വന്നതിന് വേറൊരു ലക്ഷ്യം കൂടി ഉണ്ട്. നമ്മളുടെ സുഹൃത്ത് നിഷിയുടെ ബർത്ത്ഡേ ആണ്, പേത്തുമിൻ്റെ വൈഫിൻ്റെ. അതിനുള്ള ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ആഘോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. I don't have one. Happy birthday to you. Thank you. I didn't tell you. Happy birthday to you.
She wishes like a very nice. Also, I don't have. Seriously, you Yeah, you don't have. Yeah, I'm so happy with that. no, really, I don't have. You should buy it, not fish. Yeah, both can use this one. Both of them can use this one. Finally, the gift from her husband, Mr. Fatu. Yeah. Open it. Oh, how softly she is opening the gift from her husband, huh? It's for Europe. You use shoe glue? Your money to buy super glue. That's what I'm not buying. That's why I didn't go in this money. New uniform. Oh shit. Center point. Yeah. Oh my god. You will look awesome. You will look awesome in this dress. My one is this Talabat. Talabat from Talabat. Where's the bag? Oh my god. Actually, I want to explain this one. This is from Nepal culture. For the special person, isn't it? For not only the special person. Thank you, sir. And what is we call it in Nepal? Like so comes on. I also don't know that one, but sorry for that. But we only put this one for our family. Seriously, I want to change their color combination. No, because they always use grey, light. We have to change now. Next step. Next step, You have. your life color. Exactly. January, February, March, April. Oh my God, what is that? May. This one again? April का खाला March आउँछ अनि April आउँछ last year को खाला January yes Really? She guessed already. Good book, he said yes. She will be becoming more big celebrity. She is the one do anything but nice, right? What to do? I have to spend some money for you. It's okay. My girlfriend wants me to buy it. No, it's right here. Maybe. Oh my God, what is this? Galaxy Tab? Maybe I know that. Now maybe
lot of money. Sometime maybe since filing now, and she said, why like this? So this is your No, I have a new house. your final gift. She prepared for everything. Your final gift to your husband. Now you have your own. It's not for my. I stole from you one gift for you. No, no, man. ये birthday pop. She's like kids, so she's playing in this small But you know this one you can use. When I wake up, she's on still playing. No, No, Nishi. island, family island. No, your work also you can use it. Your work Yeah, you can easy, use. yes. Easy for to take pictures. Open. Switch on. Boom. After switch on, you know the all are black. She will look more scary than others. It is boom. I stole this from that. Tomorrow, don't only problem. Yes, you will. Last month. अभी मैं खाया आधा खाओ ये लेने के लिए इतना बड़ा कट किया पता है ये दोबारा लगता अभी कैसे धोएगा अभी साल वाटर में जाएगा मुश्किल है हमारा लिए तुमको 1 month. now looks like 1 month के बाद तुमको You don't know me, yeah? नोट बेस्ट Not best. मुकेश तुमको मालूम नहीं इसके बारे में Yeah. You don't know me, yeah? sorry if not enough That is done. very stupid Egg, full tray egg. Ah, we will come to his home. अरे भोसड़ी के रात पूरा पीछे अभी सर दर्द होके बैठ रहे
അപ്പോൾ ടീമെ നമ്മൾ എഴുന്നേറ്റ് പ്രഭാത പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കണം. ഇപ്പോൾ ഫുഡ് റെഡിയാക്കാൻ പോണ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഏകദേശം പ്രോഗ്രാമൊക്കെ കഴിയാറുണ്ട്. ഇത് കഴിഞ്ഞൊരു 11 o'clock നമ്മൾ ഇവിടെ നിന്ന് വിടും. ബീച്ചിലെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇന്നലെ രാത്രി നമ്മളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ല, ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ ഉണ്ടാവില്ല. നമ്മൾ നോർമലായിട്ടുള്ള ഒരു എന്താ പറയുക ട്രഡീഷണൽ സിസ്റ്റം യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതൊരു വിഷയമേ എല്ലാം മലയാളിക്കുന്നറിയാം. അപ്പം മലയാളിയല്ല ഏത് നാട്ടുകാരായാലും അതൊരു പ്രശ്നമല്ല. പിന്നെ ചിലവർ ഈ ഇപ്പോൾ വൈകുന്നേരം വന്നിട്ട് പിറ്റേ ദിവസം പോകുമ്പോൾ അത് ഒരു കൺട്രോളിങ് കപ്പാസിറ്റിക്ക് ഉള്ളവർ നമ്മൾ തിരിച്ച് പോയിട്ടായിട്ട് അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ വീട്ടിൽ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ യാതൊരുവിധ തരത്തിലുള്ള കുളിക്കാനായിട്ട് ഈ കാണുന്ന ഇതുണ്ടെന്നല്ലാതെ കടലുണ്ടെന്നല്ലാതെ വേറെ ഇതൊന്നുമില്ല. നല്ല വെള്ളം ഇവിടെ ഒട്ടും കിട്ടില്ല നമ്മളെ കൊണ്ടുതന്നെ. പക്ഷെ ഇവിടെ വേറൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വഴിയൊരു കച്ചവടം പോലെ ഒന്നോ രണ്ടോ പേര് ഇവിടെ ഉണ്ടാവും. അവർ ഇതാണ് അവർ ഉപജീവനത്തിന് പോകുന്നത്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കൊണ്ടുവരും, നമുക്ക് കത്തിക്കാനുള്ള ഈ സാധനങ്ങളൊക്കെ കൊണ്ടുതരും. അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്. അത് നമ്മളിപ്പോൾ അവരെ സഹായിക്കുന്ന പോലെ അവരിൽ നിന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കുന്നത് നന്നായിരിക്കും. കാരണം ഒരു ഇതുമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അതാണ് ഇത്രയാണ് ഇവിടുത്തെ ബീച്ചിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഇങ്ങനെ തന്നെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കുടിക്കാനായിട്ട് സംഭവങ്ങളൊക്കെ അവിടെ തന്നെ. അപ്പോൾ